അടിക്കരുത്, പതുക്കെ എടുക്കണം, പതുക്കെ ജെന്റിലി. പപ്പി എന്താ ഇവിടെ? പപ്പി എന്താ ഇവിടെ? ഇസു എവിടെയാ? ഇസു എവിടെയാ കയറണേ? പപ്പിക്കാണ് ഇവിടെ എന്തോ സംഭവം? ചക്ക, ഇവിടെ ചക്ക കറി വയ്ക്കാൻ സമ്മതിക്കില്ല. നാളെ കറി വയ്ക്കാൻ വല്ലതും കാണും ഇവിടെ? ചക്ക മൊത്തം തിന്നത് പ്ലാവിന് താഴെ വീഴാൻ സമ്മതിക്കാണ്ട് ചക്ക തിന്നും. എനിക്ക് കറി വെക്കണ്ടേ? ഇസു പപ്പിക്ക് കൊടുക്കട്ടെ. ഇസു ബാഡ് ഗേൾ. കേറി നിൽക്കുവോ അങ്ങനെ? ഇതിന്റെ ഉടലെവിടെ ബാക്കി? കഴിഞ്ഞ് ഇനി പൊക്കോ, എല്ലാവരും പൊക്കോ. ചക്ക ഒരുപാട് മാറി ചെയ്ത് എനിക്കിപ്പോ അതിന് അരിഞ്ഞ് വെച്ചേക്കണ ചക്ക. ഞങ്ങൾക്ക് അരിയൊന്നും വേണ്ട ചേച്ചി, ഇങ്ങനെ തന്നോ. ഇല്ല കൊത്ത ചക്ക എടുക്കോ.